Hi students, welcome back. Now, in the video, we discuss PN junction diode. Our plus 2 physics practical exam. We have uploaded the last simple pendulum video. Semiconducting devices for electronics എന്ന് പറയുന്ന നമ്മുടെ 14th ചാപ്റ്ററിൽ നിന്നുള്ള ഒരു ടോപ്പിക് ഒരു ഡിവൈസ് എക്സ്പെരിമെന്റ് ചെയ്യാനാണ് അതാണ് പിഎൻ ജംഗ്ഷൻ ഡയോഡ് നമ്മൾ ആയി വാരി വെച്ചിങ്ങനെ ഞാൻ വീഡിയോ ലെങ്ത് കൂട്ടുന്നില്ല അപ്പോൾ ഈ ഒരു പിഎൻ ജംഗ്ഷൻ ഡയോഡ് എന്താണ് അവന്റെ ഈ ഒരു എക്സ്പെരിമെന്റ് വൈസ് അതായത് തിയറി കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞില്ല അതിന് ഓൾറെഡി വീഡിയോ ചെയ്തിട്ടുണ്ട് പിഎൻ ജംഗ്ഷൻ ഡയോഡിന്റെ ഒക്കെ എക്സ്പ്ലനേഷൻ വർക്കിംഗ് തിയറി എക്സാമിന് വേണ്ടിയിട്ടുള്ള ചെയ്തിട്ടുണ്ട് നമ്മളിപ്പോൾ പ്രാക്ടിക്കലിന് വേണ്ടി മാത്രമാണ് എന്ത് ചെയ്യുന്നത് ഇങ്ങനെ ഒരു അറേഞ്ച്മെന്റ് ഇവിടെ കൊടുത്താൽ മതി ഡയോഡ് അവിടെ കണക്ട് ചെയ്തിട്ടുണ്ട്
Okay, our positive part in the air, positive part in the rheostat and top in the you want to take a tight kind of insulator, our white thread part to carry the camera to protect the insulator right actium. Then air and the anomaly negative part in the negative part under the negative part in no wire to car. Negative part in the diode in negative part in the wire to cut up. Upon the air, the connection, the meter, ammeter in the positive, like connect up a meter in the positive one. The Democratic yellow red, the other note the tender. The thing of carrying out a little simple like Ariana, a meter in the positive connect positive chimeter. Okay, the positive connect tight tail, which is a titan no cut off. Then air pointed a meter in the negative, the number of voltmeter out in there, voltmeter out in the voltmeter from connectia, other Mumbai. A meter and negative will then a meter negative will then that is a rheostat at the part in there. Rheostat at the part in the connect the other part of the oil pressure on the then I would take on the connect in there. About another tight down open and the use I will not tight down. Then I'll take a lap with your devices on top. I will pile on the pressure on the then I've been put on the fit down and tell up with the other tender. In number the ammeter, voltmeter would have balanced the other. Voltmeter, what are the balance which in our son which is again? Are the one additionally? If voltmeter negative or wired at the negative part ever they connect to diode in the negative part in a card and connect to in there. Okay, another connected connected other chit or tight to the chit on there. Then positive thread part on the car and you can connect to another part of the thing and connect to ya. Okay, then. Negative part of the negative part. Then ammeter na positive connect ammeter na negative nunnu taalekku connect cheythu vechu appo voltmeter maatram baaki undagum voltmeter na positive negative nunnu ammeter nammala diode inde positive ile negative voltmeter na positive nunnu diode inde positive ilekku connect cheya diode inde positive ilekku negative nunnu negative ile connect cheya ithrayana nammala circuit ennu parnu kaiyana next namukku endu vaanam ee circuit onnu set cheyana namukku okay circuit namukku work cheyyunnundo illo onnu arrange cheyidittulla kaaryangal okay aanu ennu check cheyyam adhin shesham reading edukkana kaaryamaanu next namukku nokkam Okay, the reading is going to go. Okay, the reading is going to adjust.
ചെയ്യുന്നതാണ് ഫോർവേഡ് ബയാസിംഗ് ആണ് കേട്ടോ. നമ്മൾ ചെയ്യുന്ന ഫോർവേഡ് ബയാസിംഗ് ആണ് ചെയ്യുന്നത്, റിവേഴ്സ് ബയാസിംഗ് ചെയ്യുന്നില്ല. ഓക്കെ, ഞാൻ മെല്ലെ മെല്ലെ റിയോസ്റ്റാറ്റ് മൂവ് ചെയ്യിക്കുകയാണ്. ഓക്കെ, ഞാൻ അങ്ങനെ 1, 2, 3 എടുക്കുകയാണ്. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് വാല്യൂസ് വേണം. നമുക്ക് ആദ്യം വോൾട്ടേജ് സെറ്റ് ആക്കേണ്ട, വോൾട്ട്മീറ്റർ റീഡിംഗ് ആ സെറ്റ് ആണ്. 0.1 നോക്കാം. ഓക്കെ, 0.1 നോക്കാം, 0.2 നോക്കാം, 0.3, 0.4, 0.5 അങ്ങനെ എടുക്കാനാണ് എൻ്റെ പ്ലാൻ. ഓക്കെ, 0.1 അല്ലെങ്കിൽ 0.115 അങ്ങനെയൊക്കെ എടുക്കാം ഞാൻ ഈ രീതിയിൽ കേട്ടോ. കാരണം എൻ്റെ മില്ലി ആമ്മീറ്റർ മാക്സിമം 50 വരെ ഉള്ളൂ, അതുകൊണ്ട് അധികം എടുക്കാൻ പറ്റില്ല. കാരണം കുറച്ച് കഴിയുമ്പം 100+ ഒക്കെ പോകും. അപ്പോൾ നമുക്ക് നോക്കാം പറ്റുന്ന രീതിയിലൊക്കെ എടുക്കാം. അപ്പോൾ ഞാനിത് അത് മെല്ലെ മൂവ് ചെയ്തിച്ചു. ഇപ്പോൾ നോക്കിയാൽ 0.1 ആണ്. ഓക്കെ, വോൾട്ട് മീറ്റർ നോക്ക്. ഓക്കെ, 0.1 ആണ് വോൾട്ട് മീറ്റർ. പക്ഷേ അമ്മീറ്റർ അനങ്ങിയിട്ടില്ല. ദാറ്റ് മീൻസ് മില്ലി അമ്മീറ്ററിലെ അമ്മീറ്റർ റീഡിംഗ് എത്രയാണ്? 0. ഞാൻ മെല്ലെ മൂവ് ചെയ്തിട്ട് ഇപ്പോൾ അത് 0.2 എത്തിച്ചിട്ടുണ്ട്. വോൾട്ട് മീറ്ററിൽ കാണാമല്ലോ 0.2. പക്ഷേ അമ്മീറ്റർ അനങ്ങിയ ഇല്ല. അപ്പോൾ അമ്മീറ്ററിൽ എത്രയാണ്? 0. അപ്പോൾ അതിൻ്റെ ഇടയിലൊക്കെ 0 തന്നെയാണ്. ഓരോന്നും എടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇനി ഞാൻ മെല്ലെ വീണ്ടും മൂവ് ചെയ്യിക്കുകയാണ്. വീണ്ടും മൂവ് ചെയ്യിച്ചിട്ട് ദാ 0.2-ൻ്റെയും 0.4-ൻ്റെയും ഇടയിൽ എത്തിച്ചു. ദാറ്റ് മീൻസ് 0.3 അല്ലേ? 0.3-ലും അന്നേരം അമ്മീറ്റർ അനങ്ങിയിട്ടില്ല. ദാറ്റ് മീൻസ് 0 ആണ് അവിടെ കിട്ടുന്നത്. ഞാൻ വീണ്ടും ഇങ്ങനെ മൂവ് ചെയ്യിക്കുകയാണ്. മൂവ് ചെയ്യുന്ന സമയത്ത് നോക്കിയാൽ ഓക്കെ, എനിക്ക് അതിൻ്റെ ഇടയിൽ ഒരു സാധനം വരുന്നുണ്ട്. അല്ല, കറണ്ട് കൂടിയിട്ടുണ്ട്, കറണ്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ 0.4-ൽ നിന്നാണ് എടുക്കുന്നത്. 0.4 ആകുമ്പോഴത്തേക്കും ഇത് എത്രയായിട്ടുണ്ട്? 5 ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ 0.4-ൽ 5 ആയിട്ടുണ്ട്. ഓക്കെ, ഇപ്പോൾ നിങ്ങൾക്ക് അത് 1 ആകുന്ന എടുക്കണമെന്നില്ല. അമ്മീറ്ററിൽ ഇപ്പോൾ 5 അല്ലേ എടുത്തത്, എന്തേ 1 എടുക്കണ്ടേ? അങ്ങനെ നിർബന്ധമൊന്നുമില്ല അങ്ങനെ 1 എടുക്കണം എന്ന്. ഓക്കെ, ഞാൻ 0.4 എടുത്തു. ദെൻ നെക്സ്റ്റ് നോക്കി ഇങ്ങനെ 0.5 എടുക്കുകയാണ്. 0.5 എത്തി. കൊണ്ട് കറണ്ടിൻ്റെ വില ഇങ്ങനെ കുതിച്ചു വരുന്നുണ്ട്. 0.5 ആകുമ്പോൾ ഇവിടെ നോക്കിയേ അവിടെ 23 something ആണ് വരുന്നത്. അപ്പോൾ 23 വരുന്നുണ്ട്. അപ്പോൾ 0.6 കൂടി നമുക്ക് എടുക്കാമല്ലോ. 0.6 കൂടി എടുക്കുകയാണ്. ഓക്കെ, അതങ്ങനെ കൂടിപ്പോ കൊണ്ടോ ഞാൻ പറഞ്ഞില്ലേ 0.6 വരുമ്പോൾ. ഓക്കെ, എത്തിയില്ല. അതാ ഇവിടുന്ന് പടക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മാക്സിമം എടുക്കാൻ വേണ്ടി പറ്റുന്നത് ഈ കേസിൽ ഒരു 0.1 അങ്ങനെ എടുക്കാം കേട്ടോ. 0.5 കഴിഞ്ഞിട്ട് 0.52, 0.54, 0.56 അങ്ങനെയൊക്കെ എടുക്കാം. അല്ലെങ്കിൽ ഇവിടെ മില്ലി അമ്മീറ്റർ ഒരു 100 ഒക്കെ ആണെങ്കിൽ രീതിയിൽ എടുക്കാം. അപ്പോൾ ഞാൻ ഒരു 0.1 എനിക്ക് കിട്ടാത്തതുകൊണ്ട് കേട്ടോ. ഓക്കെ, ഞാൻ മില്ലി അമ്മീറ്റർ മാറ്റാൻ നിന്നിട്ടില്ല, ആദ്യം ശ്രദ്ധിച്ചില്ല. അപ്പോൾ 100 ഒക്കെ എടുക്കാം, അല്ലെങ്കിൽ ഈ രീതിയിൽ തന്നെ ചെയ്താൽ മതി, ഒരു പ്രശ്നമില്ല. അപ്പോൾ നിങ്ങൾ ഞാൻ കുറച്ചുകൂടെ വൈഡ് എടുത്ത് 0.2 അല്ലെങ്കിൽ 0.3 കഴിഞ്ഞിട്ട് 0.36 അല്ലെങ്കിൽ 0.32, 0.34 അങ്ങനെ എടുക്കാം. ഓക്കെ, ഡിവിഷൻ എണ്ണം കൂട്ടിയാൽ മതി. നമുക്ക് ഞാൻ അവസാനം ഒന്നുകൂടി കിട്ടാൻ വേണ്ടിയിട്ട് നോക്കാം. നമുക്ക് 0.54 42 ഉണ്ട്. അപ്പോൾ 0.6 കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ 0.54 എഴുതിയത്. 0.54 42 ഉണ്ട്. ഇനി എടുക്കാം 0.56 എടുക്കാൻ. നെക്സ്റ്റ് എത്ര കിട്ടുന്നത് എഴുതാം മതി. എനിക്ക് ഇത്ര ഗ്രാഫ് വരയ്ക്കാൻ വേണ്ടി കുറച്ച് വാല്യൂസ് മാത്രം മതി. ഓക്കെ, നിങ്ങൾ ക്ലിയർ ആണ്. ചെന്ന് ഡൗട്ടോ കാര്യങ്ങളും ചോദിക്കാട്ടോ. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് എന്ത് ചെയ്യാം? ഗ്രാഫ് പ്ലോട്ട് ചെയ്യാണ്. അപ്പോൾ ഗ്രാഫ് പ്ലോട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ഗ്രാഫ് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. ഗ്രാഫ് നിന്നാണ് നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, അപ്പോൾ ഗ്രാഫ് എങ്ങനെ പ്ലോട്ട് ചെയ്യാം? വളരെ സിമ്പിളായിട്ടുള്ള കാര്യമാണ്. ഗ്രാഫ് എങ്ങനെ പ്ലോട്ട് ചെയ്യാം? ഇതൊക്കെ നോക്കി നോക്ക് നോക്ക് നോക്ക്. ഓക്കെ, നമ്മൾ ഗ്രാഫിൻ്റെ എക്സ് ആക്സിസിലാണ് നമ്മൾ എന്തെടുക്കേണ്ടത്? വോൾട്ടേജ് എക്സ് ആക്സിൽ എടുക്കുക. വൈ ആക്സിസിൽ ആരെടുക്കുക? കറണ്ട് എടുക്കുക. ക്ലിയർ ആണല്ലോ. ഓക്കെ, വോൾട്ടേജ് എക്സ് ആക്സിൽ എടുക്കുക, കറണ്ട് നമ്മൾ വൈ ആക്സിസിൽ എടുക്കുക. ഓക്കെ, ദെൻ നമുക്ക് കിട്ടിയ വാല്യൂസ്. ഓക്കെ, വോൾട്ടേജ് ഏതൊക്കെയാണ്? 0.1, 0.2, 0.3, 0.4, 0.5, 0.6. നിങ്ങൾ എങ്ങനെയാണ് എടുക്കുക അനുസരിച്ച് എടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ നോക്കി നമ്മൾ വാല്യൂസ് നോക്കി, ഇവിടെ 5, 23, 42 ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ എടുക്കുന്നത് ഇവിടെ 5, 10, 15, 20, 25 വെച്ചിട്ട് ആഡ് ചെയ്യാണ്. 30, 35, 40, 45 കാരണം 42 മാറ്റം മതി. ഓക്കെ, അപ്പോൾ സ്കെയിൽ ഇവിടെ നിന്ന് എപ്പോഴും ചെയ്തിരിക്കേണ്ട കാര്യമാണ്, സ്കെയിൽ എഴുതാൻ മറക്കരുത്. ഇതെന്ത് ഗ്രാഫാണ്? വി ഐ ഗ്രാഫ് ഓർ വി ഐ ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് എഴുതാം കേട്ടോ. അപ്പോൾ സ്കെയിൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇവിടെ ഒരു എത്ര വെച്ചിട്ടാണ് സ്കെയിൽ ഫാക്ടർ? എത്രയാണ് എക്സ് ആക്സിസിൽ? ഇതൊക്കെ എഴുതുക, എക്സ് ആക്സിസ്. ഇതൊക്കെ ശ്രദ്ധിക്കുക കേട്ടോ, ബിക്കോസ് ഫുൾ മാർക്ക് അടിക്കണം. അപ്പോൾ ഫുൾ മാർക്ക് ഒരു മാർക്ക് കുറക്കാൻ വേണ്ടിയുള്ള അവസരം നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കരുത്. 10 ഡിവിഷൻ കഴിയുമ്പോൾ എത്ര വെച്ചിട്ടാണ് കൂടുന്നത്? 0.1 കുറച്ച് കൂടുന്നു. അപ്പോൾ വോൾട്ടേജ് ആയതുകൊണ്ട് വോൾട്ട് എന്ന് എഴുതുക. വൈ ആക്സിസിലാണെങ്കിലോ, വൈ ആക്സിസിൽ 10 ഡിവിഷൻ എത്രയാണ്? ഞാൻ 1 ഡിവിഷൻ എഴുതാൻ, ഞാൻ 10 ഡിവിഷൻ ആണ് എഴുതുന്നത്. 10 ഡിവിഷൻ 10 ഡിവിഷൻ കഴിയുമ്പോൾ എത്ര വെച്ചിട്ടാണ് കൂടുന്നത്? 5, 5 വെച്ചിട്ട് കൂടുന്നുണ്ട്. അപ്പോൾ എത്ര വരും? 5 മില്ലി ആമ്പിയർ. അമ്മീറ്റർ ഞാൻ മെഷർ ചെയ്യുന്നത് മില്ലി ആമ്മീറ്റർ ആണ്. മില്ലി അമ്മീറ്റർ ആണ് യൂസ് ചെയ്യുന്നത്, മില്ലി ആമ്പിയറാണ് മെഷർ ചെയ്യുന്നത്. നമുക്ക് ഗ്രാഫ് എടുക്കാമല്ലോ. 0.1-0, 0.2-0, 0.3-0, 0.4 എത്രയായി? 5 ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ വരും 0.5 എത്രയാണ്? 23. ഇത് 20, ഇവിടെ 22.5, ഇവിടെ എത്രയുണ്ടാവും? 23 ഉണ്ടാകും. 0.5
0.23 bar, 0.54 കഷ്ടമല്ല റീഡിംഗ് എടുക്കാറുണ്ട് കുറച്ച് മാത്രം എടുക്കുന്നുള്ളൂ നിങ്ങൾക്ക് ഇതുപോലെ കണ്ടിന്യൂ ചെയ്യാം ടോ 10 15 ചെയ്യാണെ സ്കെയിൽ ഒന്നും വേണം നിങ്ങൾ കയ്യിൽ കൊടുങ്ങനെ ജോയിൻ ചെയ്താൽ മതി ഇങ്ങനെ ജോയിൻ ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരു ഗ്രാഫ് ബാക്കി എക്സ്റ്റെൻഡ് ചെയ്യാം ഓക്കെ എത്ര മതി അപ്പൊ ഗ്രാഫ് ഇതുപോലെ സ്ട്രക്ചർ കി
ഫോർവേഡ് ക്യാരക്ടറിസ്റ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലിയർ ആണല്ലോ. ഇത്രയേ ഉള്ളൂ പി എൻ ജംഗ്ഷൻ ഡയോഡ് നോർമലി ഇപ്രാവശ്യം വരുന്നത്. അപ്പൊ ഇതിന്റെ പ്രിൻസിപ്പിൾ ഒന്ന് ഓർമ്മിച്ചേ. നമ്മളിപ്പോ എയിം ഒന്നും കൂടി പറയുകയാണ്, ടു ഡ്രോ ദ ഇ വി ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ പി എൻ ജംഗ്ഷൻ ഇൻ ഫോർവേഡ് ബയാസ് ആണ് നമ്മൾ ചെയ്യുന്നത്, റിവേഴ്സ് ബയാസ് ചെയ്തിട്ടില്ല. അപ്പൊ അതിന് വേണ്ട ഡിവൈസും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടതാണ്. ദെൻ പ്രിൻസിപ്പിൾ എന്താണ്, ദ ഡയോഡ് ഓഫേഴ്സ്, ഇത് പഠിച്ചു നോക്കട്ടെ. അപ്പൊ ഈ പ്രിൻസിപ്പിൾ പഠിച്ചു നോക്കാം. ദ ഡയോഡ് ഓഫേഴ്സ് എ ലോ റെസിസ്റ്റൻസ് ഡ്യൂറിംഗ് ഫോർവേഡ് ബയാസ് ആൻഡ് എ ഹൈ റെസിസ്റ്റൻസ് ഡ്യൂറിംഗ് റിവേഴ്സ് ബയാസ്. ബട്ട് നമുക്ക് ഇവിടെ ഏത് മാത്രമേ വേണ്ടൂ, ഇവൻ വേണ്ട. ഓക്കെ, ഈ ഭാഗം നമുക്ക് പാർട്ട് ഇമ്പോർട്ടൻ്റ് അല്ല, ബിക്കോസ് നമ്മൾ ഫോർവേഡ് ബയാസ് മാത്രമാണ് ചെയ്യുന്നത്. പിന്നെ ഈ ഗ്രാഫിന്റെ ഈ സർക്യൂട്ട് നിർബന്ധമായിട്ട് പഠിക്കുക. പിന്നെ ഈ ഗ്രാഫിന്റെ മോഡൽ കാര്യങ്ങളൊക്കെ പഠിക്കുക. ഇനി നമുക്ക് ഈ ഗ്രാഫിൽ നിന്ന് ഇത്ര മതി എങ്കിൽ പോലും ഞാൻ കൂടുതൽ ഒരു കാര്യം കൂടി പറയാണ്. സ്റ്റാറ്റിക് റെസിസ്റ്റൻസും ഡൈനാമിക് റെസിസ്റ്റൻസും നീ വോൾട്ടേജ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്. ഈ സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് എന്താ സംഭവം പറയാ, ഈ ഗ്രാഫ് നോക്കിയ ഏകദേശം ഒന്ന് ലീനിയർലി ഇങ്ങനെ ഇൻക്രീസ് ഇങ്ങനെ ഉണ്ടോ? ഓക്കെ, ലീനിയർലി ഇൻക്രീസ് ചെയ്യാനാ പോകുന്നത്. അപ്പൊ ഞാൻ ഇവിടെ ഒരു പോയിന്റ് എടുക്കുകയാണ്. ഓക്കെ, ഇവിടെ ഒരു പോയിന്റ്, ഏതെങ്കിലും പോയിന്റ് എടുക്കണം, ഈ ഗ്രാഫിൽ ഏതോ ഒരു പോയിന്റ് എടുക്കണം. ഈ പോയിന്റ് എടുക്കുകയാണ്. ഈ പോയിന്റിൽ നിന്ന് നേരെ നമ്മൾ വൈ ആക്സിസിലേക്ക് ടച്ച് ചെയ്യുക, അതുപോലെ തന്നെ എക്സ് ആക്സിസിലേക്ക് ടച്ച് ചെയ്യുക. ഓക്കെ, സ്റ്റാർട്ട് ഒരു ഏതെങ്കിലും ഒരു പോയിന്റ് ലീനിയർ, ഇവിടെ അല്ല കേട്ടോ, ഇവിടെ അല്ല, നമ്മൾ ലീനിയർലി ഇൻക്രീസ് ചെയ്യുന്ന ഇവിടെ ഒരു ഏതെങ്കിലും ഒരു പോയിന്റ്, ഏതെങ്കിലും ഒരു പോയിന്റ് എടുക്കുക. അവിടെ നിന്ന് എക്സിലും വൈയിലും രണ്ട് പോയിന്റ് എടുക്കുക. ഓക്കെ, ഇവിടെ എത്രയാണ്, 0.445 സംതിങ് ഉണ്ട്. ഇവിടെ ആണെങ്കിൽ അത് 20 സംതിങ് ഉണ്ട്. അപ്പൊ ഇവ കിട്ടിയ വാല്യൂ ബൈ ഇത് ചെയ്താൽ മതി. ക്ലിയർ ആണോ? ഈ വാല്യൂ ഉണ്ടോ? ഇപ്പൊ ഫോർ എക്സാമ്പിൾ, ഈ ഒരു പാർട്ട്, ഈ ഒരു പോയിന്റിൽ നിന്ന് നമ്മൾ എക്സിലും വൈയിലും രണ്ട് പോയിന്റ് എടുത്തു. ക്ലിയർ ആണോ? ഈ പോയിന്റിൽ നിന്ന് എക്സിലേക്ക് ഒരു ജോയിൻ ചെയ്തു, വൈയിലേക്കും ജോയിൻ ചെയ്തു. ഇപ്പൊ ഈ ഒരു വാല്യൂ എത്ര ഉണ്ടാകും? 0.5 അല്ലേ? ഈ ഒരു വാല്യൂ 0.5. ഇവിടെയാണെങ്കിലോ അത് 22.5. അപ്പൊ സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കേസിൽ, എന്റെ കേസിൽ ഇവിടെ എഴുതാട്ടോ, സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് കാണുന്നുണ്ടല്ലോ. സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് ഈസ് ഈക്വൽ ടു സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് കേട്ടോ, നമ്മളിതാ വോൾട്ടേജ് ഉള്ളത് ഇവിടെയാണ്. അപ്പൊ വോൾട്ടേജ് ഡിവൈഡ്, കാരണം റെസിസ്റ്റൻസ് എന്താണ്, വോൾട്ടേജ് ഡിവൈഡ് ബൈ കറണ്ട്. അപ്പൊ ഈ കേസിൽ ാണ് സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് 0.5 ഡിവൈഡഡ് ബൈ ഇവിടെ ഇവിടുത്തെ 22.5 മില്ലി ആംപിയർ ആണ്. അപ്പൊ ഇത് 10⁻³ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പൊ ന്യൂമറേറ്ററിൽ പോകുമ്പോൾ 0.5 × 10³ ഡിവൈഡഡ് ബൈ 22.5, അത്രയും ഓം. നിങ്ങൾ ബാക്കി കാൽക്കുലേറ്റ് ചെയ്യുക കേട്ടോ. ദെൻ ഡൈനാമിക് റെസിസ്റ്റൻസ് എങ്ങനെയാണ് കണ്ടുപിടിക്കുക? ഡൈനാമിക് ഇപ്പൊ സ്റ്റാറ്റിക് ആണ് കണ്ടുപിടിച്ച്, സ്റ്റാറ്റിക്കിന് വേണ്ടി ലീനിയർ ഗ്രാഫിൽ നിന്ന് ഒരു പോയിന്റ് എടുത്ത് എക്സിലും വൈയിലും ജോയിൻ ചെയ്താൽ മതി. പക്ഷെ ഡൈനാമിക് റെസിസ്റ്റൻസ് അങ്ങനെയല്ല, നമ്മൾ സ്ലോപ്പ് കണ്ടുപിടിക്കുന്നില്ലേ, നമ്മൾ സാധാരണ ഓംസിലൊക്കെ സ്ലോപ്പ് കണ്ടുപിടിക്കുന്ന പോലെ നമുക്ക് സ്ലോപ്പ് കണ്ടുപിടിച്ചാൽ മതി. അപ്പൊ ജസ്റ്റ് വേണം നെയിം കൊടുക്കാം, എ ബി സി ജസ്റ്റ് ഞാൻ നെയിം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ബി സി ഡൈനാമിക് റെസിസ്റ്റൻസ് എൻ്റെ ഈ ഒരു ഗ്രാഫിൽ ഇത് കണ്ട ബി സി എന്ന് പറഞ്ഞാൽ ആർക്കാ വോൾട്ടേജ് ഡെൽറ്റ വി എന്നൊക്കെ വിളിക്കാം. ബി സി ഡിവൈഡഡ് ബൈ ആരാണ്, കറണ്ട് AB. അപ്പൊ ഈ BC എത്രയാണ് നിങ്ങൾ മെഷർ ചെയ്യുക കേട്ടോ. നമുക്ക് 0.5 ഉം ഇത് 0.6. അപ്പോൾ 0.55 നിന്ന് 0.5 കുറച്ച് കഴിഞ്ഞാൽ 0.05 ആണ് വരിക. ദാറ്റ് മീൻസ് ഇവിടെ വരുമ്പോൾ 0.055 ഇവ 0.5. അപ്പൊ ഈ ഒരു ഡിഫറൻസ് ഓക്കെ നിങ്ങൾ വരക്കുമ്പോൾ കിട്ടിയ ഒരു ഔട്ട്ലൈൻ പറയുകയാണ്. അതുപോലെ തന്നെ ഈ കറണ്ട് ഡിവൈഡ് ബൈ ഇവിടുത്തെ ഒരു കറണ്ട്. അപ്പൊ എത്രയാണ് നോക്കുക കേട്ടോ, ഇപ്പൊ ഏകദേശം 42.5 22.5 വരുന്നുണ്ട്. അപ്പൊ ഇത് എത്ര ഉണ്ടാവും, 20 ഉണ്ടാകും. ഓക്കെ, അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ 10⁻³. അപ്പൊ ഇവിടെ നമ്മൾ സ്ലോപ്പ് രീതിയിൽ കാണണം. ഓക്കെ, സ്ലോപ്പ് രീതിയിൽ കാണണം. അപ്പോൾ 0.05 × 10³ ഡിവൈഡഡ് ബൈ 20. നമുക്ക് സുഖമായിട്ട് ചെയ്ത് കണ്ടുപിടിക്കാൻ പറ്റും, അത്രയും ഓം ആണ് ഡൈനാമിക് റെസിസ്റ്റൻസ് വരുന്നത്. ക്ലിയർ ആണോ? അപ്പൊ സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് എന്താ, ലീനിയർ ഗ്രാഫിൽ നിന്ന് ഒരു പോയിന്റ് എടുത്ത് എക്സിലും വൈയിലും ടച്ച് ചെയ്യുക, അവിടെ എത്രയാണ് കിട്ടുന്നത്, എക്സ് ആക്സിസ് ഡിവൈഡ് ബൈ വൈ ആക്സിസ് ചെയ്യുക. പക്ഷെ ഡൈനാമിക് ആണെങ്കിലോ നമ്മളൊരു സ്ലോപ്പ് ലൈക്ക് കണ്ടുപിടിക്കണം. ഓക്കെ, ഒരു സ്ലോപ്പ് കണ്ടുപിടിച്ചിട്ട് എക്സ് ആക്സിസ്, അതായത് ബി സി, എന്റെ കേസിലാണെങ്കിൽ ബി സി ഡിവൈഡഡ് ബൈ ആര് ചെയ്താൽ മതി, AB ചെയ്താൽ. പിന്നെ നീ വോൾട്ടേജ് ഉണ്ട്, നീ വോൾട്ടേജ് ഇപ്പൊ ഈ ഗ്രാഫ് ഇങ്ങനെ ലീനിയർലി ഇൻക്രീസ് ചെയ്യാനല്ലേ പോകുന്നത്, ഇത് നേരെ ഇങ്ങോട്ട് ചെയ്താൽ എക്സ് ആക്സിൽ ടച്ച് ചെയ്യുമ്പോൾ ഒരു വോൾട്ടേജിൽ കിട്ടും. കണ്ടോ, ഇതിപ്പോ എന്റെ കേസിൽ കിട്ടുന്നത് 0.43 സംതിങ് ആണ്. അപ്പോൾ നീ വോൾട്ടേജ് 0.3 സംതിങ് അല്ലെങ്കിൽ 0.42 സംതിങ്
ഹീറ്റിംഗ് ഒക്കെയാണ് അവിടെ കിട്ടുന്നത്. ക്ലിയർ ആണോ? അപ്പൊ ഈ വോൾട്ടേജ് എങ്ങനെയാ, ഈ ഗ്രാഫ് ലീനിയർലി ഇൻക്രീസ് ചെയ്യൂലേ, അതിനെ നേരെ ബാക്കോട്ടേക്ക് ഇൻക്രീസ് ചെയ്തിട്ട് നമ്മൾ എക്സ് ആക്സിസിൽ ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നീ വോൾട്ടേജ് എന്ന് പറയുന്ന വി കെ കിട്ടും. ഓക്കെ, ഇതാണ് നമ്മൾ ചെയ്ത കാര്യങ്ങൾ. അപ്പൊ ഒന്ന് നമുക്ക് റിസൾട്ട് നോക്കി നോക്കാലോ. റിസൾട്ട് എന്താ പറയുന്നത്, ഇപ്രാവശ്യം മിക്കവാറും ഈ ഫസ്റ്റ് റിസൾട്ട് മാത്രമാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണുന്നത്, എങ്കിലും എക്സ്ട്രാ ഞാൻ പറഞ്ഞതാണ് ബാക്കി രണ്ട് സ്റ്റാറ്റിക്കും ഡൈനാമിക്കും. ഓക്കെ, ഇവൻ നമുക്ക് വേണ്ട കേട്ടോ, കാരണം റിവേഴ്സ് ബയാസ് നമ്മൾ ചെയ്യുന്നില്ല, കാരണം ഇവിടെ നമ്മൾ രണ്ടും കൂടി ഒരുമിച്ചാണ് ലാബ് മാനുവൽ കൊടുത്തത്. അപ്പൊ ഫസ്റ്റ് ഓണം എന്താ റിസൾട്ട്, ഇതുപോലെ തന്നെ എഴുതി പഠിക്കട്ടോ. ദ ഫോർവേഡ് ക്യാരക്ടറിസ്റ്റിക്സ് ഓഫ് എ പി എൻ ജംഗ്ഷൻ ഡയോഡ് ഈസ് ഡ്രോൺ. എന്താണ് ഫോർവേഡ് ക്യാരക്ടറിസ്റ്റിക്സ്? നമ്മൾ വരച്ച ഈ ഗ്രാഫിനെയാണ് ഫോർവേഡ് ക്യാരക്ടറിസ്റ്റിക് എന്ന് പറയുന്നത്. രണ്ടാമത്തെ എന്താ, സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് നമ്മൾ കണ്ടുപിടിച്ചു. ഈ കേസിൽ ഇതാണ് സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് വരിക. പിന്നെ മൂന്നാമത്തെ എന്താ, ഡൈനാമിക് റെസിസ്റ്റൻസ് ഈസ് ഫൗണ്ട് ടു ബി ഡിഫറെന്റ് അറ്റ് ഡിഫറെന്റ് ഓപ്പറേറ്റിംഗ് പോയിന്റ്സ്. ദാറ്റ് മീൻസ് നമ്മൾ ഡൈനാമിക് റെസിസ്റ്റൻസ് ഇവിടെ കണ്ടുപിടിച്ചു, നിങ്ങൾക്ക് ഇവിടെയും ഡൈനാമിക് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാം, ഇവിടെയും ഡൈനാമിക് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കാം. ഓക്കെ, അപ്പൊ ഡൈനാമിക് റെസിസ്റ്റൻസ് കണ്ടുപിടിച്ചാലും മതി, അല്ലെങ്കിൽ ഈ ഒരു വാല്യൂ ആയിട്ടുള്ള റിസൾട്ട് ആയിട്ട് നിങ്ങൾ പഠിച്ചു വെച്ചാലും മതി കേട്ടോ. കാരണം അത്രത്തോളം ഇമ്പോർട്ടൻ്റ് അല്ല ഡൈനാമിക് റെസിസ്റ്റൻസ്, ബട്ട് സ്റ്റാറ്റിക് റെസിസ്റ്റൻസ് കണ്ടുപിടിക്കുന്നൊന്ന് എന്തായാലും എന്ന് അറിഞ്ഞിരുന്നോ. ഓക്കെ, ഇത്രയും കാര്യങ്ങളാണ് പി എൻ ജംഗ്ഷൻ ഡയോഡുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ ആദ്യം എന്താണ് അതിൻ്റെ എയിം എന്നും അതിൽ നിന്നും സർക്യൂട്ട് കണക്ട് ചെയ്യുന്നതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു, സർക്യൂട്ടും സർക്യൂട്ട് കണക്ട് ചെയ്യുന്നതും അതിൽ നിന്ന് റീഡിംഗ് എടുക്കുന്ന ഒക്കെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ഗ്രാഫ് വരച്ചു ഫൈനൽ ആൻസർ വരുന്നവരെ പറഞ്ഞു. ഇൻ കേസ് എന്നിട്ട് നിങ്ങൾക്ക് ഇത് ക്ലാരിഫിക്കേഷൻ വരുന്ന ടോപ്പിക്സ് ഉണ്ട്, ഇഷ്യൂ ആയി നിങ്ങൾ എന്ത് ചെയ്യുക, കമൻറ്റ് ബോക്സിലോയിട്ടോ അല്ലെങ്കിൽ ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാം. അപ്പോൾ പി എൻ ജംഗ്ഷൻ ഡയോഡ് എന്ന് പറയുന്ന ആ ഡിവൈസാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിലൂടെ, ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളോട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാ ടോപ്പിക്സ് ആ ഒരു കാര്യങ്ങൾ ഏറ്റവും ഇമ്പോർട്ടൻ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ സർക്യൂട്ട് വരയ്ക്കുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ വൈവാ ക്വസ്റ്റ്യൻ ശ്രദ്ധിക്കാൻ എപ്പോഴും വീഡിയോ വൈവാ ക്വസ്റ്റ്യൻ പറയാറുണ്ട്. പി എൻ ജംഗ്ഷൻ ഡയോഡ് വരയ്ക്കുന്നത് ഏത് ബയാസിലാണ്? ഫോർവേഡ് ബയാസിലാണ്. അതിൻ്റെ കൂടെ തിയറി പാർട്ട് അറിയുക, ഈ ഡയോഡിൻ്റെ മെയിൻ ആപ്ലിക്കേഷൻ എന്താണ്? റെക്റ്റിഫിക്കേഷൻ ആണ്. റെക്റ്റിഫിക്കേഷൻ, അത് ഹാഫ് വേവ് ഉണ്ട്, ഫുൾ വേവ് ഉണ്ട്. ഇതൊക്കെ തിയറി സെഷനിൽ ഞാൻ വീഡിയോ ഡീറ്റെയിൽ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പൊ നിങ്ങൾ അറിഞ്ഞ ഡയോഡിന്റെ മെയിൻ ആപ്ലിക്കേഷൻ എന്താണ്? റെക്ടിഫിക്കേഷൻ ആണ്. ബേസിക് ആയിട്ട് വൈവാ ക്വസ്റ്റ്യൻ കൂടെ അറിഞ്ഞിരിക്കുക, ക്ലിയർ ആണ്. അപ്പൊ ഫോർവേഡ് ബയാസും ആപ്ലിക്കേഷൻ ഓഫ് പി എൻ ജംഗ്ഷൻ ഡയോഡ് എന്താണ്? റെക്ടിഫിക്കേഷൻ. അപ്പൊ ഈ ഒരു വീഡിയോ പറ പി എൻ ജംഗ്ഷൻ ഡയോഡിന്റെ എല്ലാ കാര്യങ്ങളും ക്ലിയർ ആണെന്ന് വിചാരിക്കും. നിങ്ങളൊന്ന് സർക്യൂട്ടൊക്കെ ചെയ്ത് സെറ്റ് ആണ് കേട്ടോ. ഒന്ന് വരച്ച് പഠിക്കുക, ചെയ്ത് പഠിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഷോയിൽ നിന്ന് കോൺടാക്ട് ചെയ്യണം. എന്തായാലും ഹെൽത്ത് ഷോയിൽ ഞാൻ ഹെൽപ്പ് ചെയ്യും, ഒരു ഡൗട്ടും വേണ്ട. മറ്റൊരു വീഡിയോ, മറ്റൊരു എക്സ്പെരിമെന്റിനെ കുറിച്ച് നെക്സ്റ്റ് വീഡിയോ ഡിസ്കസ് ചെയ്യാം. സോ സീ നെക്സ്റ്റ് വീഡിയോ. ഓക്കെ, താങ്ക് യു.